ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. സ്വർഗാരോഹണ വീഥിക്കരികിൽ സ്വപ്നങ്ങൾക്കിടയിൽ കമനീയാങ്കൻ പ്രിയനിൻ മനസ്സിൽ കവിത കുറിച്ചു വച്ചു. ഞാൻ അവനെ സ്നേഹിച്ചു. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. പ്രീതാമ്മയുടെ ഈ പാട്ട് കേട്ടപ്പോൾ നമുക്ക് അതായത് ചെറിയൊരു കുട്ടി പാടുന്ന പോലെ അത്ര സ്വീറ്റ് ഒരു വോയിസ് ആയിരുന്നു. ഗംഭീരമായിരുന്നു. ഇപ്പോഴും ആ ഒരു വോയിസിന് എനിക്ക് തോന്നുന്നു ജാനകിയമ്മയുടെ ഒക്കെ വോയിസ് പോലെ ഒരു സാദൃശ്യമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് കാതിന് നല്ല ഇമ്പമുള്ള ഒരു പാട്ടായിരുന്നു, സ്വരമായിരുന്നു. അടിപൊളി. എന്താ അഭിപ്രായം പറയാനുള്ളത്? ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ചേട്ടനെ ശ്രദ്ധിക്കുക. ചേട്ടൻ എത്ര സന്തോഷത്തോടു കൂടിയാണ് സ്വന്തം ഭാര്യ ഇങ്ങനെ നിന്ന് പാടുന്നത്. ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. എന്താ പറയാ, എല്ലാ പ്രോത്സാഹനവും. അല്ല, ഇതുപോലെ തന്നെ എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ഭാര്യമാരാണ് ഇങ്ങനെയുള്ള വേദികളിലൊക്കെ വന്ന് തിളങ്ങുന്ന അവരുടെ സന്തോഷമാണത്. ചേട്ടനപ്പോ ഒരു എന്താ പറയാ, സ്പെഷ്യൽ ഒരു കയ്യടി ഞങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. എന്തായാലും നമുക്ക് ഒരു സമ്മാനം നൽകാനുണ്ട്. ഓക്കെ.